സാർ ഇവിടെ വന്ന പ്രമേയത്തെ സംബന്ധിച്ച് ഉള്ളടക്കത്തിൽ ചില പരാമർശങ്ങളെല്ലാം വന്നു. തൃശൂർ പൂരത്തെ സംബന്ധിച്ച് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്, കേരളത്തിലെ പൂരങ്ങളുടെ പൂരമാണ് തൃശൂർ പൂരം. ലോകം ഉറ്റുനോക്കുന്ന സാംസ്കാരിക കേരളത്തിന്റെ ശോഭയാർന്ന ഏറ്റവും വലിയ ആഘോഷമാണ് തൃശൂർ പൂരം. അതിനെ എല്ലാ അർത്ഥത്തിലും എല്ലാ ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ചും അതിന്റെ ശോഭ കൂടുതൽ വർദ്ധിക്കാനും കഴിയുന്ന രൂപത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന പ്രവർത്തനമാണ് ഗവൺമെന്റ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചത്. ഈ പൂരം ഏപ്രിൽ 19 നടന്നത്. അതിന് കാലേകൂട്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ബഹുമാനായ രാധാകൃഷ്ണൻ മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ശ്രീ കെ രാജൻ, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു, ഇവരെല്ലാം ചേർന്ന് പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവിടുത്തെ ജില്ലാ ഭരണകൂടവും കോർപ്പറേഷനും ജനപ്രതിനിധികളും എല്ലാമായി ബന്ധപ്പെട്ട് കൃത്യമായി യോഗം വിളിച്ച് അവലോകനങ്ങൾ നടത്തി. അത് പലതവണ നടന്നു. അവസാനം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കോടതിയുടെ ഇടപെടലിനെ തുടർന്നുണ്ടായ റെന്റുമായി ബന്ധപ്പെട്ട തർക്കം ഉയർന്നു വന്നപ്പോൾ പൂരം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സന്നിഗ്ധാവസ്ഥയുണ്ടായി. അത്തരം ഒരു ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഇടപെട്ട് രണ്ടു കൂട്ടരെയും അനുനയിപ്പിച്ച് അതിന് പരിഹാരമുണ്ടാക്കി പൂരം സുഗമമായി നടത്താനുള്ള തീരുമാനമുണ്ടായി. ആ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിന് അനുബന്ധമായി വരുന്ന കാര്യങ്ങൾ, പ്രധാനമായും പൂര നടത്തിപ്പുമായി ബന്ധപ്പെട്ട എക്സ്പ്ലോസീവ് ആക്ട്, പെട്രോളിയം ആൻഡ് എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷൻ റെഗുലേഷനുകൾ, വിവിധ വകുപ്പുകൾ ഇക്കാര്യത്തിൽ പുറപ്പെടുവിച്ചുള്ള ഉത്തരവുകൾ, കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ, കേന്ദ്ര നിയമങ്ങൾ, ഹൈക്കോടതി വിധി, ഇതെല്ലാമായി ബന്ധപ്പെട്ട് ആ നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് യഥാർത്ഥത്തിൽ പൂരത്തിന്റെ സംഘാടനത്തെ സംബന്ധിച്ച് സുപ്രധാനമായ തീരുമാനങ്ങളെടുത്തത്. ഈ തീരുമാനങ്ങളെടുത്ത് നടക്കുന്ന ഒരു ഘട്ടത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇലക്ഷന്റെ കോഡ് ഓഫ് കോണ്ടാക്ട് വന്നിരുന്നു. ഇലക്ഷന്റെ കോഡ് ഓഫ് കോണ്ടാക്ട് വന്നപ്പോൾ സ്വാഭാവികമായി അവിടെ പോലീസുകാരെ സ്ഥലം മാറ്റുന്നതും ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതുമെല്ലാം, പിന്നെ ഇലക്ഷൻ കമ്മീഷനാണ്, അതിന്റെ അനുമതി ഇല്ലാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആ കാര്യം അറിയാതെയല്ല സംസാരിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഇലക്ഷന്റെ കോഡ് ഓഫ് കോണ്ടാക്ട് വന്നാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ മാറ്റണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി വേണം, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കും. അപ്പൊ അവിടുത്തെ ഉദ്യോഗസ്ഥ വിന്യാസത്തെ സംബന്ധിച്ചോളം നേരത്തെ ഗവൺമെന്റ് 3500 പോലീസുകാരെയാണ് വിന്യസിച്ചത്. പരിണിതപ്രജ്ഞരായ DYSP-മാരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സോണിന്റെ ചുമതലയില്ല. അവസാന ഈ നോംസ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവില്ലാതെ ആരെയും മാറ്റാൻ പറ്റില്ല. ഈ ഒരു വസ്തുത മറച്ചു പിടിച്ചുകൊണ്ടാണ് അത് എന്തേയും മാറ്റാതിരുന്നത്, മറ്റുള്ളവരെ മാറ്റി വെക്കാതിരുന്നത് എന്ന കാര്യം അങ്ങ് ചോദിച്ചത്, അത് തിരുത്തണം എന്ന കാര്യം സൂചിപ്പിക്കുക. ഈ സംഭവം പൂരം നടന്നു, എന്നാൽ സമയത്ത് വെടിക്കെട്ട് നടന്നില്ല. നടക്കാതിരിക്കുമെന്നുള്ള പശ്ചാത്തലം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ അത് സംബന്ധിച്ച ബഹുജനാഭിപ്രായവും അതുപോലെ തന്നെ അവിടുത്തെ ക്ഷേത്രഭാരവാഹികളുടെ അഭിപ്രായം എല്ലാം വന്നതിനെ തുടർന്ന് ഗവൺമെന്റ് അത് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി ADGP ചുമതലപ്പെടുത്തി. ADGP റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്നപ്പോൾ അതിനുള്ളിൽ ബോധപൂർവവും ആസൂത്രിതവുമായ ഒരു നീക്കം നടന്നിട്ടുണ്ട് എന്ന സൂചനകൾ, ആ സൂചനകൾ വന്നതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം എന്ന് തന്നെ ഗവൺമെന്റ് തീരുമാനിച്ചു. ക്യാബിനറ്റ് തന്നെ ചർച്ച ചെയ്തെടുത്ത സുപ്രധാനമായ തീരുമാനമാണ് ഒന്ന്, 3 അന്വേഷണമാണ്. അതിലൊന്ന്, ADGP വെങ്കടേഷ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പൂരം കലക്കൽ എന്ന് പറയുന്ന ഈ ആശയത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, സമഗ്രമായ അന്വേഷണം നടത്തി അത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. 2, അവിടെ ചാർജ് ഉണ്ടായിരുന്ന
ഉദ്യോഗസ്ഥ പ്രമുഖർക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടോ? അവരുടെ ഈ പ്രവർത്തനങ്ങൾ എന്താണ്? ഇത് സംബന്ധിച്ച് പരിശോധിക്കാൻ അന്നത്തെ ഇന്റലിജൻസ് ADGP മനോജ് എബ്രഹാം ചുമതലയിൽ ഏറ്റെടുത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം 2-3 ADGP അജിത്കുമാറിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടോ, അതിലെന്തെങ്കിലും ഇടപെടലുണ്ടോ, ഇത് സംബന്ധിച്ച് പരിശോധിക്കാൻ DGP ചുമതലപ്പെടുത്തി. ഇങ്ങനെ 3 തരത്തിലുള്ള അന്വേഷണം സമഗ്രമായ രൂപത്തിൽ നടത്താൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുക്കുമ്പോൾ അതിന്റെ ആത്മാർത്ഥയെ ചോദ്യം ചെയ്യേണ്ട ഒരു പ്രശ്നമില്ല. സമഗ്രമായ ഈ കാര്യങ്ങൾ വെളിയിൽ വരാൻ വേണ്ടിയാണ് ഈ കാര്യം ചുമതലപ്പെടുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഗവൺമെന്റിനെ സംബന്ധിച്ചോളം അതിന്റെ ആത്മാർത്ഥമായ ഇടപെടൽ കൃത്യമായിട്ടുണ്ടായിട്ടുണ്ട് എന്ന കാര്യമാണ് സൂചിപ്പിക്കാൻ. ഇനി പൂരവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉള്ളടക്കങ്ങളിലേക്ക് മന്ത്രി എന്ന നിലയ്ക്ക് അന്വേഷണം നടക്കുന്ന ഈ ഘട്ടത്തിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകുന്നു, അത് പിന്നെ അന്വേഷണത്തെ സ്വാധീനിക്കാമെന്നുള്ള ആക്ഷേപപ്രത്യം വരും. അതുകൊണ്ട് അതിന്റെ ഉള്ളടക്കങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഇവിടെ അവര് സൂചിപ്പിച്ചു വത്സൻ തില്ലങ്കേരിയും അതുപോലെ സുരേഷ് ഗോപിയും വന്നു എന്നുള്ളത് ശരിയാണ്. ഈ വത്സൻ തില്ലങ്കേരിയും സുരേഷ് ഗോപിയും വന്നു എന്ന് പറയുമ്പോൾ ഞാനൊരു ചിത്രം കാണിക്കാം. കെ സുധാകരൻ സമരം കിടക്കുമ്പോൾ, നിരാഹാര സമരം കിടക്കും, KPCC പ്രസിഡന്റാണ്, വത്സൻ തില്ലങ്കേരി അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യും, അവിടെ അഭിവാദ്യ പ്രസംഗം നടത്തുകയും ചെയ്യും. ആ വത്സൻ തില്ലങ്കേരിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വന്ന ഒരാൾ. അപ്പോ ഈ വിഷയത്തെ സംബന്ധിച്ചോളം അല്ല, ഇത് കൃത്യമായൊരു ചിത്രമാണ്. വത്സൻ തില്ലങ്കേരി ബഹുമാനപ്പെട്ട KPCC പ്രസിഡന്റ് അരിക്കൽ പോയി അഭിവാദ്യം അർപ്പിക്കുകയും അവിടെ സംസാരിക്കുകയും ചെയ്തു, അഭിവാദ്യ പ്രസംഗം നടത്തുകയാണ്. അപ്പോ ആ വത്സൻ തില്ലങ്കേരിയാണ് തൃശ്ശൂരിൽ വന്ന് ഇത് കലക്കിയെന്ന് നിങ്ങൾ പറയുമ്പോൾ അല്ല, ഒരു ഒരു ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാനിത് പറയുമ്പോ വെറുതെ ഒറ്റയ്ക്ക് പറയുന്നല്ല, KPCC പ്രസിഡന്റ് തന്നെ പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞെന്നാ, അദ്ദേഹം നേരത്തെ എടക്കാടും തോട്ടടയിലും അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, RSSകാരെ CPMകാര് ആക്രമിക്കുമെന്ന് വിചാരിച്ചപ്പോ എടക്കാടും തോട്ടടയിലും കാവൽ പോയി നിന്നത് ഞാൻ ആളും കൂട്ടി എന്ന് മുമ്പ് പറയുകയും വത്സൻ തില്ലങ്കേരി സമരം കിടക്കുമ്പോൾ ഇവിടെ വന്ന് അഭിവാദ്യ പ്രസംഗം നടക്കുകയും എല്ലാം ചെയ്ത വത്സൻ തില്ലങ്കേരിയാണ് ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ കയറി സുരേഷ് ഗോപിയോടൊപ്പം വന്നെന്ന് പറയുമ്പോൾ എവിടുന്നാണ് ഇതിന്റെ ലിങ്ക് പുറപ്പെടുന്നത്, അതിന്റെ കോൺസ്പിറസി എവിടുന്നാണ് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം പരിശോധിക്കട്ടെ. ആരെങ്കിലും സംശയിച്ചാൽ ആ സംശയിക്കുന്നവരെ തെറ്റു പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞാൻ പറയുന്നു, ഇത് സംബന്ധിച്ച് കൃത്യമായി അതൊക്കെ ലാസ്റ്റ് പാർട്ടിയിലാണ്, ലാസ്റ്റ് പാർട്ടിയിലാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. നിങ്ങൾ പറയുന്ന പൂർണ്ണവരെ കേട്ടിരുന്നു. ഇപ്പൊ തന്നെ ഇന്റർവ്യൂ ചെയ്യില്ല. പ്ലീസ് പ്ലീസ് യെസ് നിങ്ങൾ സംസാരിക്കുക. യെസ് മിനിസ്റ്റർ സംസാരിക്കുക. യെസ് പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു, ശരിയല്ല. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ഈ 3 തരത്തിലുള്ള സമഗ്രമായ അന്വേഷണം അവിടെ എന്തെല്ലാം തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതിൽ ഗോപാലകൃഷ്ണന്റെ പങ്ക് എന്താണ്, അല്ലെങ്കിൽ ഇവിടെ സ്വിച്ച് വത്സൻ തില്ലങ്കേരിയുടെ പങ്ക് എന്താണ്, അല്ലെങ്കിൽ ഗിരീഷിന്റെ പങ്ക് എന്താണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ പങ്ക് എന്താണ്, ഇതെല്ലാം ഈ അന്വേഷണത്തിലൂടെ സമഗ്രമായ അന്വേഷണം വഴി വരുമല്ലോ. അപ്പൊ അതിനുശേഷം നമുക്ക് ഈ കാര്യത്തെ സംബന്ധിച്ചോളം കൃത്യമായി ചർച്ച ചെയ്യാം. വീണ്ടും വരുമല്ലോ അന്വേഷണ റിപ്പോർട്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി കാര്യങ്ങൾ വരും.